തോണിക്കാരെ രക്ഷിച്ച കുളക്കോഴികൾ. കരിമ്പനക്കാട്ടിൽ കരിമ്പുഴയുടെ കരയിലുള്ള ഒരു ആൽമരത്തിലാണ് കരിമ്പൻ കുരങ്ങൻ്റെ താമസം. ഒരു ദിവസം കരിമ്പൻ പുഴക്കരയിൽ നിൽക്കുമ്പോൾ പുഴയിലൂടെ ഒരു തോണി ഒഴുകി വരുന്നത് കണ്ടു. തോണിയിൽ ആരും ഉണ്ടായിരുന്നില്ല. തോണി കരയിലെടുത്തപ്പോൾ കരിമ്പൻ തോണിയിൽ ചാടിക്കയറി. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഓടിവായോ കൂട്ടുകാരെ, തോണി തുഴഞ്ഞിടാൻ കൂട്ടുകാരെ. കരിമ്പൻ്റെ കൂട്ടുകാരായ കിന്നരൻ മുയലും കിണ്ണനെണ്ണാനും കില്ലൻ മുയലും ഓടി വന്നു. ഹായ് ഹായ്, എന്തു ഭംഗിയാ തോണി കാണാൻ, അവർ പറഞ്ഞു. അപ്പോഴതാ കുറ്റിക്കാട്ടിൽ നിന്നൊരു ശബ്ദം, തോണിയിൽ എന്നെയും കയറ്റണേ. ചെല്ലൻ ചുണ്ടലിയായിരുന്നു അത്. അയ്യയ്യേട വികൃതി, നീ ഞങ്ങളുടെ കൂടെ വരണ്ട. കരിമ്പനും കൂട്ടുകാരും തോണിയിൽ കയറി. ചെല്ലൻ അവരാരും കാണാതെ തോണിയിൽ ചാടിക്കയറി. എന്നിട്ട് തോണിയുടെ ഒരു മൂലയിൽ പോയി ഒളിച്ചിരുന്നു. കരിമ്പൻ മെല്ലെ മെല്ലെ തോണി തുഴഞ്ഞു. കിന്നൻ മുയൽ തോണിയുടെ നടുവിൽ നിന്ന് കൈകൊട്ടി തുള്ളിച്ചാടി പാട്ടുപാടാൻ തുടങ്ങി. പാട്ട് കേട്ട് കൂട്ടുകാരെല്ലാം പൊട്ടി ചിരിച്ചു. അവരെല്ലാം സന്തോഷത്തോടെ തോണി തുഴഞ്ഞുപോയി. തോണിയിൽ ഒളിച്ചിരുന്ന ചെല്ലൻ ചുണ്ടലി വേഗം തോണി കരണ്ട് മുറിക്കാൻ തുടങ്ങി. കരണ്ട് തോണിയിൽ ഒരു ദ്വാരം വീണു. കരിമ്പനും കൂട്ടുകാരും ഇതൊന്നും അറിഞ്ഞില്ല. പെട്ടെന്ന് കരിമ്പന് കാൽ നനയുന്നത് പോലെ തോന്നി. ഈശ്വര, നമ്മുടെ തോണിയിൽ അതാ വെള്ളം. അപ്പോഴാണ് എല്ലാവരും അത് കണ്ടത്. തോണിയുടെ മൂലയിൽ ഒരു ദ്വാരം, അതിലൂടെ വെള്ളം കയറുന്നു. ഞങ്ങളുടെ തോണി ഇതാ മുങ്ങുന്നു, ഞങ്ങളെ രക്ഷിക്കണേ. അപ്പോഴാണ് ചെല്ലൻ ചുണ്ടലിയെ അവർ കണ്ടത്. എല്ലാവരും മുങ്ങിച്ചാണ്. എന്നെ കയറ്റാതെ നീ പോന്നതല്ലേ. ചെല്ലൻ തോണിയുടെ നടുവിൽ നിന്ന് അവരെ കളിയാക്കി. ഞങ്ങളെ രക്ഷിക്കണേ. കരിമ്പനും കൂട്ടുകാരും ഉറക്കെ കരഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് പുഴക്കരയിലെ കൈതപ്പൊത്തിൽ ഒരു കുളക്കോഴിക്കുട്ടൻ ഉണ്ടായിരുന്നു. അവൻ വേഗം കൈതക്കമ്പ് കുത്തിയെടുത്ത് കരിമ്പൻ്റെ തോണിയുടെ അടുത്തേക്ക് ഓടിയെടുത്തു. കൈതക്കൊമ്പ് തോണിയുടെ ദ്വാരത്തിൽ മുറുക്കി അടച്ചു. കരിമ്പനും കൂട്ടുകാരൻ തോണിയിലുണ്ടായിരുന്ന വെള്ളം മുഴുവൻ ഒരു പാളക്കഷ്ണം കൊണ്ട് കോരിക്കളഞ്ഞു. കുളക്കോഴിക്കുട്ടനും അവരെ സഹായിച്ചു. ഇനി കരയിലടുപ്പിച്ചോളൂ, കുളക്കോഴി പറഞ്ഞു. കരിമ്പനും കൂട്ടുകാരൻ തോണി തുഴഞ്ഞു കരയിലടുപ്പിച്ചു. എല്ലാവരും ചേർന്ന് ചെണ്ടൻ ചുണ്ടലിയെ വാലിൽ തൂക്കിയെടുത്ത് ദൂരേക്ക് ഒരു ഏറ് വെച്ചു കൊടുത്തു. ചെല്ലൻ വീഴുന്നത് കണ്ട് ചെമ്പൻ പരുന്ത് റാഞ്ചിയെടുത്ത് അവനെ കൊത്തിക്കൊണ്ടുപോയി. കരിമ്പനും കൂട്ടുകാരും കുളക്കോഴിക്കുട്ടനോട് നന്ദി പറഞ്ഞു.